സ്തോത്രം, പ്രൈസ് ദി ലോർഡ്. കർത്താവിനെ കുറിച്ചുള്ളതായ പ്രവചനങ്ങൾ, അതിന്റെ നിവർത്തീകരണമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, ധ്യാനിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ രാത്രി കാലം മെസ്സിയ സമ്പന്നന്മാരോടുകൂടെ അടക്കപ്പെടും, അതിന്റെ നിവർത്തീകരണം നമ്മൾ കണ്ടു. സ്തോത്രം. ഹല്ലേലൂയ. ധനവാനായ അരിമത്ഥ്യയിലെ ജോസഫും നിക്കോദിമോസും കൂടെ ചേർന്ന് കർത്താവിന്റെ ശരീരത്തെ അടക്കുന്നതായിട്ടും ആ നിവർത്തീകരണമൊക്കെ കണ്ടല്ലോ. ഈ രാത്രി കാലം മശിഹ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കപ്പെടും എന്നുള്ളതായ പ്രവചനമാണല്ലോ. ആ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം കർത്താവെ ഞങ്ങളോട് സംസാരിക്കണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടെ നമുക്കായിരിക്കാം. ദാസിനെ ദൈവം ബലപ്പെടുത്തട്ടെ, കർത്താവിന്റെ വരെയും സഹായിക്കട്ടെ. സ്തോത്രം. ആമേൻ. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലൈനിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഇതിനെ ലീഡർഷിപ്പ് നൽകുന്ന കർത്താവിന്റെ ദാസനും വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ള ദൈവമക്കളെ, ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെന്നുണ്ട് ക്രിസ്തീയ വിശ്വാസത്തിന്റെ പരമപ്രധാനമായ വിഷയമാണ് ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. യേശു ഉയർത്തെഴുന്നേൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥവും പ്രസംഗം വ്യർത്ഥവും എല്ലാം, നമ്മുടെ പ്രത്യാശയും ഒന്നുമില്ലാത്തവരാണ്, സാധാരണ മനുഷ്യനെ പോലെയാണ്. അപ്പം ഇത് മനസ്സിലാക്കുക, യേശുവിന്റെ ഉയർപ്പ് എങ്ങനെയാണ് യേശു ഉയർത്തെഴുന്നേറ്റത്, ആരാണ് ഉയർക്കുന്നതിന് വേണ്ടി യേശുവിനെ സഹായിച്ചത്, ഇതൊക്കെ പറയുന്നുണ്ട് നിങ്ങൾക്ക് തോന്നും ദൈവം വേണ്ടിയൊന്ന്. ആരാണ് വിശ്വസിച്ചത്? നമുക്ക് പല കാര്യങ്ങളും ഇതെല്ലാം ദൈവം ചെയ്യും. ഇന്ന് എനിക്കൊരു മെസ്സേജ് വന്നു. മെസ്സേജ് മറ്റൊന്നുമല്ല, ഗ്ലൂക്കോസിന്റെ സുവിശേഷത്തിനകത്തു നിന്ന് ഒരു വാക്യം കോട്ട് ചെയ്താണ് ഇട്ടേക്കുന്നത്. ആ ഇട്ട ദേവദാസൻ രോഗിയായി കൊറോണ ആയിട്ട് വളരെ പനിപ്പെട്ടൊക്കെ കിടക്കായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ഞാൻ ചെയ്തായിരുന്നു. ഓക്കെ, അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഗ്ലൂക്കോസ് 18:27 വാക്യത്തിനകത്ത് മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലതും സാധ്യം എന്ന് പറഞ്ഞ് ഒരു ഒരു വാക്യമായിട്ടേക്കുന്നത്. ഈ വാക്യം അദ്ദേഹം ഇട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തിന് എഴുതി. വാട്ട് ഈസ് ദ കോണ്ടസ്റ്റ് അബൌട്ട് ഇറ്റ്? അതിനെ കുറിച്ചുള്ള കോണ്ടസ്റ്റ് എന്തോ, എന്തിനെ കുറിച്ചാണ് കർത്താവ് പറയുന്നത്? നമുക്ക് പരാജയം എവിടെയാ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടുന്നേലും എന്തെങ്കിലും എടുത്തിട്ട് അത് ഉപദേശമാക്കാനായിട്ട് ശ്രമിക്കരുത്, നടക്കത്തില്ല. ആ വാക്യം തന്നെ ഒന്നെടുത്ത് വായിച്ചോ. എന്താണ് വിശ്വാസം, എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. 18:27 അതിനവൻ മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു എന്ന് പറഞ്ഞു. ഈ വാക്യം പറഞ്ഞ് പലരും പ്രാർത്ഥിക്കാറുണ്ട്, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ. എന്തായിരുന്നു അതിന്റെ കോണ്ടസ്റ്റ്? അതിന്റെ മേളിൽ എഴുതിയിട്ടുണ്ട്. 23 വാക്യങ്ങൾ വായിച്ചു നോക്കിയിട്ട്, അവൻ എത്രയും ധനവാനാകൊണ്ട് ഇത് കേട്ടിട്ട് അതിദുഃഖിതനായിരുന്നു. യേശു അവനെ കണ്ടിട്ട്, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം, ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പമെന്ന് പറഞ്ഞു. ഇത് കേട്ടവർ എന്നാൽ രക്ഷിക്കപ്പെടുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞു. അതിന് അവൻ, മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എന്തായിരുന്നു ചോദ്യം? രക്ഷിക്കപ്പെടുവാൻ ആർക്ക് കഴിയും? രക്ഷിക്കപ്പെടാൻ ഒരുത്തരെ കൊണ്ടും പറ്റത്തില്ല, മനുഷ്യരാൽ അസാധ്യമാണ്. അത് ദൈവത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ. ആ കാര്യത്തെ കുറിച്ചാണോ കർത്താവ് പറഞ്ഞിരിക്കുന്നത്? സഹോദരനെ വീണ്ടെടുക്കാനോ വീണ്ടെടുപ്പ് വില കൊടുക്കാനോ ആർക്കും കഴിയത്തില്ല, അത് ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. അതിന് നമ്മള് എന്ത് ചെയ്യണം? മനുഷ്യന് ഒന്നും കൊടുക്കണ്ട, രക്ഷിക്കപ്പെടാനും നമ്മളൊന്നും ചെയ്യണ്ട. കർത്താവിനെ സ്വീകരിച്ച്
വിശ്വസിച്ചുകൊണ്ട് വാകൊണ്ട് ഏറ്റു പറഞ്ഞാൽ നീ രക്ഷിക്കപ്പെടും. സമ്പത്തുള്ളവൻ ഉള്ള പ്രശ്നം എന്തായിരുന്നു? അവനോട് എന്തായിരുന്നു പറഞ്ഞത്? നിനക്കുള്ളത് വിറ്റിട്ട് ദരിദ്രൻ കൊടുത്തിട്ട് എന്നെ പിന്നാലെ വരിക. അതിനുശേഷം ശിഷ്യന്മാർ ചോദിച്ചു, ഞങ്ങൾക്ക് എന്തോ കിട്ടും. അപ്പൊ അതിന് മറുപടി എന്താണ്? എന്താണ് കർത്താവ് പറഞ്ഞത്? ദൈവരാജ്യ നിമിത്തം വീടോ ഭാവനോ ഭാര്യയോ സഹോദരന്മാരെയോ അമ്മയോ മക്കളെയോ വിട്ടു കളഞ്ഞവന് ഈ കാലത്തിൽ തന്നെ പല മടങ്ങുകളായും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനെയും പ്രാപിക്കാത്തവൻ ആരുമില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അപ്പൊ യേശു ഈ ഭൂമിയിൽ ഭൗതികമായിട്ടൊന്നും നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടില്ല. നമുക്കെല്ലാം ആത്മീയമാണെന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നവര് എന്താ ഈ പറയുന്നത്? കർത്താവിന് പറഞ്ഞ കർത്താവിനെതിരായിട്ടില്ല സംസാരിക്കുന്നത്. മക്കളെ, കർത്താവ് പറഞ്ഞ ഈ ഭൂമി പല മടങ്ങളായിട്ട് കിട്ടും. മടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? മക്കളെ, നമ്മള് കർത്താവിന്റെ വചനത്തെ എവിടുന്നെങ്കിലും ഒരു വാക്യം കൊണ്ടുവന്നിട്ട് ഈ കർത്താവ് ഉയർത്തെഴുന്നേൽക്കണമെന്നുണ്ടെങ്കിൽ, യേശു പല തവണ ശിഷ്യന്മാരോട് പറഞ്ഞു, ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, ഞാൻ പല വിവരാൽ ഉപദ്രവിക്കപ്പെടും, അവരെ തുപ്പുകയും അടിക്കുകയും ക്രൂശിക്കുകയും ഞാൻ അടക്കപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുമെന്ന് അവരോട് അനേക പ്രാവശ്യം പറഞ്ഞു. പക്ഷെ ഇവരാരും എന്ത് ചെയ്തില്ല? വിശ്വസിച്ചില്ല. വിശ്വസിക്കാത്തതാണ് പ്രശ്നം. വിശ്വസിക്കാത്തത് കൊണ്ട്, കർത്താവ് പറഞ്ഞത് വിശ്വസിക്കാത്തത് കൊണ്ട് അത് നടക്കാൻ പ്രയാസമാണ്. ജീവനുള്ളവരാരെങ്കിലും വിശ്വസിക്കണം. ഇപ്പൊ നിങ്ങൾ പോലും ദൈവത്തിനെല്ലാം കഴിയുമല്ലോ, ദൈവത്തിന് കഴിയാത്തതായിട്ടൊന്നുമില്ല, ദൈവത്തിന് കഴിയാത്തതായിട്ടൊന്നുമില്ല. പക്ഷെ തന്നെ ദൈവത്തിന് ഭൂമിയിൽ എന്തെങ്കിലും പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഭൂമിയിൽ ആരെങ്കിലും വിശ്വസിക്കണം. കർത്താവ് പറഞ്ഞതിനെ, കർത്താവ് ആരോടൊക്കെ പറഞ്ഞോ അവരാരും എന്ത് ചെയ്തിട്ടില്ല? വിശ്വസിച്ചിട്ടില്ല. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിനകത്ത്, 17-ാം അധ്യായത്തിനകത്ത്, 20-ാം അധ്യായത്തിനകത്ത് എല്ലാം ഓടിച്ചിട്ട് പറയുന്നുണ്ട്. പല സമയത്തുമായിട്ട് പലപ്പോഴായിട്ട് ശിഷ്യന്മാരോട് എല്ലാ സുവിശേഷങ്ങളിലും പറഞ്ഞു. നമുക്കിനി അതിന്റെ പ്രവചനം ആദ്യം നോക്കാം. സങ്കീർത്തനം 16 അതിന്റെ 10-ാമത്തെ വാക്യം, Psalms 16:10. നീ എന്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുന്നു. ഒരിക്കലും ഞാൻ മറക്കാത്ത ഒരു സങ്കീർത്തനം ഇത്. നമ്മുടെ സുജമൃത താമസിച്ചോണ്ടിരുന്ന പാട്ട് വേണ്ടി വെച്ച് അദ്ദേഹം വിവാഹം കഴിച്ച് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. പാട്ട് വേണ്ടി വെച്ച് ഒരു പ്രാർത്ഥന നടന്നു. നടന്നപ്പം അവിടെ ഒരു ദൈവദാസൻ വന്നു. ആ ദൈവദാസന് അന്ന് വായിച്ച സങ്കീർത്തനമാണ് അന്ന് അദ്ദേഹം വായിച്ച് 5-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേട്ടാ. എന്റെ അവകാശത്തിന്റെയും പാനപാത്രത്തിന്റെയും പങ്ക് യഹോവയാകുന്നു, നീ എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നു. ഓ, ഇത് എന്റെ ഹൃദയത്തിലോട്ട് ആഞ്ഞ് ഒരു അസ്ത്രം പോലെ വന്നു കയറി. ഞാൻ അത് അതുപോലെ സ്വീകരിച്ച് ഒരിക്കലും മറക്കാത്തതായിട്ട്, എന്റെ അവകാശത്തിന്റെയും പാനപാത്രത്തിന്റെയും പങ്ക് യഹോവയാകുന്നു. എല്ലാവരും പറഞ്ഞാട്ടെ, എന്റെ അവകാശത്തിന്റെയും പാനപാത്രത്തിന്റെയും പങ്ക് യഹോവയാകുന്നു, നീ എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നു. അതുകൊണ്ട് എനിക്കുള്ളത് ആർക്കും തട്ടിയെടുക്കാൻ പറ്റത്തില്ലെന്നേ. കാരണം എന്റെ ഓഹരിയെ പരിപാലിക്കുന്ന ആരാ? എന്റെ കർത്താവാണ്. അതിന്റെ 10-ാമത്തെ വാക്യമാണ് വന്നത്, നീ എന്റെ പ്രാമനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവ്യത്വം കാണാൻ സമ്മതിക്കുകയുമില്ല. അപ്പം യേശുവിന്റെ ശരീരം ദ്രവിക്കുവാൻ എന്ത് ചെയ്തില്ല? സമ്മതിക്കത്തില്ല. അതാണ് പ്രവചനം. 49-ാം സങ്കീർത്തനത്തിന്റെ 15-ാമത്തെ വാക്യം വായിച്ചാട്ടോ. എങ്കിലും എന്റെ പ്രാണനെ ദൈവം പാതാളത്തിന്റെ അധികാരത്തിൽ നിന്ന് വീണ്ടെടുക്കും, അവൻ എന്നെ കൈക്കൊള്ളും. എങ്കിലും എന്റെ പ്രാണനെ ദൈവം പാതാളത്തിന്റെ അധികാരത്തിൽ നിന്നും വീണ്ടെടുക്കും.
എങ്കിലും എന്റെ പ്രാണനെ ദൈവം പാതാളത്തിന്റെ അധികാരത്തിൽ നിന്ന് വീണ്ടെടുക്കും, അവൻ എന്നെ കൈക്കൊള്ളും. അതിനുശേഷം അവിടെ സേല എന്ന് പറഞ്ഞൊരു വേർഡുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോപ്പ്, തിങ്ക് ആൻഡ് പ്രൊസീഡ്. ആരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? കർത്താവിനെ കുറിച്ച്. കർത്താവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു പ്രൊഫസിയോട് ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ട് നമ്മൾ ഫുൾഫിൽമെന്റിനെ കടക്കാനായിട്ട് പോവുകയാണ്. സങ്കീർത്തനം 86:13. എന്നോടുള്ള നിന്റെ ദയ വലിയതല്ലോ, നീ എന്റെ പ്രാണനെ അധമ പാതാളത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. എന്നോടുള്ള നിന്റെ ദയ വലിയതല്ലോ, നീ എന്റെ പ്രാണനെ അധമ പാതാളത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. ഇതെല്ലാം യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പ്രവചനങ്ങളാണ് നമ്മളിപ്പോ വായിച്ചത്. അപ്പം യേശുവിന്റെ ശരീരം ദ്രവിക്കാതെ ഉയർത്തെഴുന്നേൽക്കണം, അതാണ് കർത്താവിന്റെ പ്രോഗ്രാം. അപ്പൊ ദൈവത്തിന്റെ പ്രോഗ്രാം നടക്കണമെന്നുണ്ടെങ്കിൽ ഭൂമിയിൽ ആരെങ്കിലും വിശ്വസിക്കണം. ഇത് നമുക്ക് പലർക്കും പ്രസംഗങ്ങൾ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. പണ്ട് മുതലേ എല്ലാ സുവിശേഷങ്ങളിൽ നിന്നും സഹോദരിമാര് ആ കല്ലറയ്ക്കൽ വന്ന് 28 മുത്തായ സുവിശേഷം 28 1, 2, 3 ഒന്ന് വായിച്ചു, 4 വായിച്ചു. മുത്തായുടെ സുവിശേഷം 28 അതിന്റെ 1-4 വാക്യങ്ങൾ. ശബത്ത് കഴിഞ്ഞ ആഴ്ചവട്ടത്തിന്റെ 1 വെളുക്കുമ്പോൾ മഗ്ദലക്കാരത്തെ മറിയയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ ചെന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ലുരുട്ടി നീക്കി അതിന്മേലിരുന്നിരുന്നു. അവന്റെ രൂപം മിന്നലിന് ഒത്തതും അവന്റെ ഉടുപ്പ് ഹിമം പോലെ വെളുത്തതുമായിരുന്നു. കാവൽക്കാർ അവനെ കണ്ട് പേടിച്ചു, വിറച്ച് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട് ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു. അവൻ ഇവിടെയില്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു, അവൻ കിടക്കുന്ന സ്ഥലം വന്ന് കാൺമീൻ എന്ന് അവനോട് പറഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ ഈ ഭാഗത്തൊക്കെ പിന്നീട് വരും. അപ്പൊ അവിടെ നിങ്ങൾ അത്രയുടെ ഭാഗം കണ്ടു. 1-28 വാക്യങ്ങൾ നമ്മളിപ്പോ വായിച്ചു. കർത്താവിന്റെ ദാസി ടൈം എടുക്കുന്നത് കൊണ്ട് ഞാൻ മർക്കോസിന്റെ സുവിശേഷത്തിലേക്ക് വരാം. എല്ലാ സുവിശേഷങ്ങളുടെയും അവസാന ഭാഗങ്ങൾ നിങ്ങളൊന്ന് കാണിക്കാൻ പോകണം. 16:1-3 വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. ശബത്ത് കഴിഞ്ഞ ശേഷം മംഗലക്കാരത്തി മറിയയും യാക്കോബിന്റെ അമ്മ മറിയയും ശലോമിയും ചെന്ന് അവനെ പൂശേണ്ടതിന് സുഗന്ധദ്രവ്യം വാങ്ങി ആഴ്ചവട്ടത്തിന്റെ 1 അധികാലത്തെ സൂര്യൻ ഉദിച്ചപ്പോൾ അവർ കല്ലറയ്ക്കൽ ചെന്നു. കല്ലറയുടെ വാതിക്കൽ നിന്ന് നമുക്ക് വേണ്ടി കാർ കല്ല് ഉരുട്ടിക്കളയുമെന്ന് തമ്മിൽ പറയൂ. ഇനിയും നിങ്ങള് എല്ലാവരും എന്നോട് പറഞ്ഞേ, ഇതിനെക്കുറിച്ച് നിങ്ങൾ പ്രസംഗം കേട്ടിട്ടുള്ളതിലോ, കല്ലാർ ഉരുട്ടി മാറ്റും എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാം പ്രസംഗം കേട്ടിട്ടുള്ളതാണ്. ആ പ്രസംഗം കേട്ടതിനകത്തുനിന്ന് എല്ലാവരും കൈ അടിക്കുന്നുണ്ട്, ബഹളം കേൾക്കുന്നുണ്ട്, അതിനകത്തിൽ എന്തെങ്കിലും വിശ്വാസമുണ്ടോ? ഒരു വിശ്വാസവുമില്ല. കാരണം ഇവര് വന്നേക്കുന്നത് എന്തിനാണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. 1 കർത്താവിന്റെ ഒന്ന് വായിച്ച്. ശബത്ത് കഴിഞ്ഞ ശേഷം മക്തലക്കാരത്തി മറിയയും യാക്കോബിന്റെ അമ്മ മറിയയും ശലോമയും ചെന്ന് അവനെ പൂശേണ്ടതിന് സുഗന്ധവർഗം വാങ്ങി. അപ്പം അവരെന്തിനാ അവിടെ വന്നത്? സുഗന്ധവർഗം പൂശ അല്ലാതെ മരിച്ചത് ഉയർത്തെഴുന്നേറ്റത് കാണാനാണ് വന്നത് അല്ല. അപ്പം സുഗന്ധവർഗം പൂശേണ്ടതിനാ വന്നത്, അതിനുവേണ്ടി കല്ലാരും ഊച്ചു മാറ്റുമെന്നും പറഞ്ഞിട്ടാണ് ഇവിടെ പ്രസംഗം. അതിനകത്തിൽ എന്തെങ്കിലും വിശ്വാസമുണ്ടോ? ഒരു നാരേക്ക് പോലും എന്തോ ഇല്ല, വിശ്വാസമില്ല. ഇനി ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് വന്നാട്ട്, അതിന്റെ 24 ഒന്നും 2-3 വാക്യം വായിച്ചാട്ടോ.
ഒരൊരിക്കൽ സുഗന്ധവർഗം എടുത്ത് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം അധികാലത്തെ കല്ലറയ്ക്കലെത്തി കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. അകത്ത് കടന്നാറ് കർത്താവായ യേശുവിന്റെ ശരീരം കണ്ടില്ല. അതിനെക്കുറിച്ച് അവർ ചന്തിച്ചിരിക്കുമ്പോൾ മിന്നുന്ന വസ്ത്രം ധരിച്ച് രണ്ട് പുരുഷന്മാർ അരികെ നിൽക്കുന്നത് കണ്ടു. അപ്പം ഇവർ എന്ത് കാണാൻ അവിടെ പോയത്? കർത്താവിന്റെ ശരീരം കാണാനാ പോയത്. അപ്പൊ ഇവരാരെങ്കിലും വിശ്വസിച്ചോ? ഇല്ലെന്നേ, ആരും വിശ്വസിച്ചില്ല. ഇനി യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് വന്നേ. ഞങ്ങളൊരു പക്ഷേ നന്നില്ല, നിങ്ങളെല്ലാം ആദ്യമായിട്ടായിരിക്കും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നത് തന്നെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിയായിട്ടുള്ള കാര്യങ്ങൾ മിക്ക ആൾക്കാരും പഠിപ്പിക്കാറില്ല. അതിന്റെ സത്യം എന്താണെന്ന് മനുഷ്യർക്ക് അറിഞ്ഞുകൂടാ, അറിയാനൊട്ട് ശ്രമിക്കുന്നുമില്ല. 20-ാമത്തെ അധ്യായത്തിന്റെ അത് കുറച്ചൊന്ന് വായിച്ചു, അതിന്റെ 8 വരെ അങ്ങ് വായിക്കും. കലറയ്ക്കൽ ചെന്നു, കലറയ്ക്കൽ നിന്ന് നീങ്ങി അവൾ ഓടി. ശിമോൻ പത്രോസിന്റെയും യേശുവിന് പ്രിയനായ മറ്റേ ശിഷ്യന്റെയും അടുക്കൽ ചെന്ന് കർത്താവിനെ കല്ലറയിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി. അവനെ എവിടെ വെച്ചു എന്ന് ഞങ്ങൾ അറിയുന്നില്ല എന്ന് അവരോട് പറഞ്ഞു. അതുകൊണ്ട് പത്രോസും മറ്റേ ശിഷ്യനും പുറപ്പെട്ട് കല്ലറയ്ക്കൽ ചെന്നു. ഇരുവരും ഒന്നിച്ചോടി. മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ വേഗത്തിലോടി ആദ്യം കല്ലറയ്ക്കലെത്തി കുനിഞ്ഞു നോക്കുന്നത് കണ്ടു. കടന്നില്ലതാനും അവന്റെ പിന്നാലെ ശിമോൻ പത്രോസും വന്ന് കല്ലറയിൽ കടന്നു. ശീലകൾ കിടക്കുന്നതും അവന്റെ തലയിൽ ചുറ്റിയിരുന്ന റൂമാൽ ശീലകളോടുകൂടെ കിടക്കാതെ വേറിട്ടൊരിടത്ത് ചുരുട്ടി വെച്ചിരിക്കുന്നതും കണ്ടു. ആദ്യം കല്ലറയ്ക്കിലെത്തിയ മറ്റേ ശിഷ്യനും അപ്പോൾ അകത്തു ചെന്ന് കണ്ടു, വിശ്വസിച്ചു. അവൻ മരിച്ചു വരുന്ന ഉയർത്തെഴുന്നേൽക്കേണ്ടതാകുന്നുവഴുത്ത് അവർ അവരറിഞ്ഞില്ല. അവർ മരിച്ചവരിൽ നിന്ന് അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കേണ്ടതാകുന്നു എന്നുള്ള തിരുവെഴുത്ത് അവർ അതുവരെ അറിഞ്ഞില്ല. അങ്ങനെ ശിഷ്യന്മാർ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ മറിയ കല്ലറയുടെ പുറത്ത് കരഞ്ഞുകൊണ്ടിരുന്നു. കരയുന്നതിനിടയിൽ അവൾ കല്ലറയിൽ കുനിഞ്ഞു നോക്കി. യേശുവിന്റെ ശരീരം കിടന്ന ഇടത്ത് വെള്ള വസ്ത്രം ധരിച്ച് രണ്ട് ദൂതന്മാർ, ഒരുത്തൻ തലക്കലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്നത് കണ്ടു. അവർ അവളോട്, സ്ത്രീയെ നീ കരയുന്നതെന്ത്? എന്റെ കർത്താവിനെ എടുത്തുകൊണ്ടുപോയി. അവനെ എവിടെ വെച്ചു എന്ന് ഞാൻ അറിയുന്നില്ല എന്ന് അവൾ പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അവരാരും എന്ത് ചെയ്തില്ല, യേശു ഉയർത്തെഴുന്നേൽക്കുമെന്ന് എന്ത് ചെയ്തിട്ടില്ല, വിശ്വസിച്ചിട്ടില്ല. ഇനി നിങ്ങൾ പറഞ്ഞ് യേശുവിന്റെ കൂടെ 3.5 വർഷം നടന്ന ഏതെങ്കിലും ഒരു വ്യക്തി യേശു പറഞ്ഞ എന്തെങ്കിലും കാര്യം ഒരു വിശ്വസിച്ചോ? പ്രസംഗവും കേട്ടു, അത്ഭുതവും നടത്തി, കാര്യങ്ങളും ചെയ്തു, ഇവരാരും എന്ത് ചെയ്തില്ല. പറഞ്ഞത് ഒരു ചെവി കൂടെ കേട്ടു, വേറൊരു ചെവി കൂടെ പോയി. നമ്മളും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഒരു ചെവി കൂടെ കേൾക്കുന്നു, മറ്റേ ചെവി കൂടെ പോകുന്നു. ദൈവമക്കളെ, കർത്താവ് പറഞ്ഞത് എന്താണെന്ന് ശ്രദ്ധിക്കാനായിട്ട് നമ്മൾ മനസ്സ് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റത്തുള്ളൂ. യേശു ഉയർത്തെഴുന്നേൽക്കുമെന്ന് യേശുവിന്റെ കൂടെ നടന്ന ഒരൊറ്റയാണെന്ന് പോയി വിശ്വസിച്ചിട്ടില്ല. ഇതാണ് പരാജയം. ഇനി നോക്കണം, അതിന്റെ അടുത്ത വാഹനങ്ങളൊക്കെ ഞാൻ പറയാം, വായിക്കുന്നല്ലോ, നിങ്ങൾ ശ്രദ്ധിക്കണം. അത് പറഞ്ഞിട്ട് അവൾ പിന്നോക്കെ തിരിഞ്ഞു, യേശു നിൽക്കുന്നത് കണ്ടു. യേശു എന്ന് അറിഞ്ഞില്ലതാനും യേശു അവളോട്, സ്ത്രീയെ നീ കരയുന്നത് എന്ത്, ആരെ തിരിയുന്നു എന്ന് ചോദിച്ചു. അവൻ തോട്ടക്കാരനെന്ന് നിരൂപിച്ച് അവൾ യജമാനെ നീ എവിടെ, അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ അവൻ എവിടെ വെച്ചു എന്ന് പറഞ്ഞു തരിക. ഞാൻ അവനെ എടുത്തു കൊണ്ടുപോയിക്കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പൊ നീ എടുത്തോണ്ട് പോയെങ്കിൽ എവിടെ കൊണ്ട് വെച്ചെന്ന് പറഞ്ഞാൽ മതി, ഞാൻ എടുത്തോണ്ട് പോയിക്കൊള്ളാം. വാ, അത്രയ്ക്കും ധൈര്യമുണ്ട് സഹോദരിക്ക്. പക്ഷെ എന്തോ ഇല്ല, കർത്താവ് പറഞ്ഞത് വിശ്വസിച്ചില്ല.
നമ്മൾ ഭയങ്കര പ്രാർത്ഥനയാണ്. ഞാൻ ഈ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്താനല്ല പറയുന്നത്, ഇവരെ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. എന്താണ് ഇവിടെ സംഭവിച്ചു കഴിയുന്നത്? പിന്നെ ആരാണ് വിശ്വസിച്ചത്? യേശു ഉയർത്തെഴുന്നേൽക്കുന്ന ഇതാണ് നമ്മൾ അറിയേണ്ടത്. 16-ാമത്തെ വാക്യം, യേശുവിനോട് മറിയെ എന്ന് പറഞ്ഞു. അവൾ തിരിഞ്ഞു എബ്രായ ഭാഷയിൽ റബുനി എന്ന് പറഞ്ഞു. അതിന് ആ ഗുരു എന്നർത്ഥം. യേശു അവളോട്, എന്നെ തുടരുത്, ഞാൻ ഇതുവരെയും പിതാവിന്റെ അടുക്കൽ കയറി പോയില്ല. എങ്കിലും നീ എന്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് എന്റെ പിതാവും നിങ്ങളുടെ പിതാവും എന്റെ ദൈവവും നിങ്ങളുടെ ദൈവവുമായവന്റെ അടുക്കൽ ഞാൻ കയറി പോകുമെന്ന് അവനോട് പറക. മക്കളക്കാരത്തി മറിയെ വന്ന് താൻ കർത്താവിനെ കണ്ടു എന്ന് അവൻ ഇങ്ങനെ തന്നോട് പറഞ്ഞുവെന്ന് ശിഷ്യന്മാർ അവരോട് അറിയിച്ചു. അവർ ആഴ്ചവട്ടത്തിന്റെ 1-ാം നാളായ ദിവസം വൈകുന്നേരം എന്ന് പറഞ്ഞാൽ അന്ന് രാത്രിയിൽ, അന്ന് സന്ധ്യയ്ക്ക് ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് ഹൂതന്മാരെ പേടിച്ച് വാതലടച്ച് ഇരിക്കെ യേശു വന്ന് അവരുടെ നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് അവരോട് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൻ കൈയും വിലാപുറവും അവന് അവരെ കാണിച്ചു. കർത്താവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. അപ്പൊ അതുവരെയും ശിഷ്യന്മാർ എന്ത് ചെയ്തിട്ടില്ലായിരുന്നു? വിശ്വസിച്ചിട്ടില്ലായിരുന്നു. അവര് പരിഭ്രാന്തരായിരുന്നു. എന്താണ് അവർക്ക് വിശ്വസിക്കാൻ കഴിയാതെ പോയത്? തങ്ങളുടെ ഗുരുവിനെ പിടിച്ചുകൊണ്ടുപോയി അവർ ക്രൂശിച്ചു. ഇനി തങ്ങൾക്കെന്താകും എന്നുള്ള പ്രാണഭയത്തിലാണ്. ആ പ്രാണഭയത്തിലായപ്പോൾ യേശു പറഞ്ഞതെല്ലാം അങ്ങ് പോയി. നമ്മളും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ പാനിക്കാകും. പാനിക്കായി കഴിയുന്ന ഉടനെ നമ്മൾ ഓർക്കേണ്ട കാര്യങ്ങളൊന്നും ഓർക്കത്തില്ല, ചെയ്യുന്നത് എന്താണെന്ന് അറിയത്തില്ല. പിന്നെ അന്നേരം കൈ കിട്ടുന്ന പോലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇതാണ് സാധാരണഗതി എല്ലാ മനുഷ്യർക്കും ആകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഫ്രസ്ട്രേഷനോ പാനിക്കോ ഒക്കെ ആകും. എന്താ ചെയ്യേണ്ടത്, പറയേണ്ടത് എന്താണെന്നോ ഒന്നും അറിയത്തില്ല. അപകടം വരാൻ പോകുന്നോ, ഇനി ഇന്ന് സംഭവിക്കുമെന്നോ ഒന്നും അറിയത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കർത്താവിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതിന് വേണ്ടി ആര് സഹായിച്ചു? ആരായിരുന്നു ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചത്? നമുക്ക് മത്തായിയുടെ സുവിശേഷത്തിലേക്ക് വരാം. ഇത് നമുക്ക് ഇത് 15-20 മിനിറ്റെങ്കിലും വേണം. അതുകൊണ്ട് ഞാൻ ഈ മത്തായിയുടെ സുവിശേഷത്തിൽ വന്നിട്ട് ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നാളെ ബാക്കി ഇതിന്റെ ഭാഗം പറയുന്നതായിരിക്കും. അതിൻ്റെ 27-ാം അധ്യായത്തിൻ്റെ മത്തായി 27-ന്റെ 62-66 വാക്യങ്ങൾ ഒന്ന് ശരിയായിട്ട് വായിച്ചാട്ടോ. ഒരുക്കനാളിന്റെ പിറ്റേ ദിവസം മഹാപുരോഹിതന്മാരും പരീശന്മാരും പീലാത്തോസിന്റെ അടുക്കൽ ചെന്നുകൂടി, യജമാനെ, ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ 3 നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങൾക്ക് ഓർമ്മ വന്നു. അതുകൊണ്ട് അവന്റെ ശിഷ്യന്മാർ ചെന്ന് അവനെ മോഷ്ടിച്ചിട്ട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ജനത്തോട് പറയുകയും ഒടുവിലത്തെ ചതവും മുൻപലത്തേതിലും വിഷമമായി തീരുകയും ചെയ്യാതിരിക്കേണ്ടതിന് 3-ാം നാൾ വരെ കല്ലറ ഉറപ്പാക്കുവാൻ കൽപ്പിക്ക എന്ന് പറഞ്ഞു. പീലാത്തോസ് അവരോട്, കാവൽക്കൂട്ടത്തെ തരാം, പോയി നിങ്ങളാൽ ആകുന്നിടത്തോളം ഉറപ്പു വരുത്തുവീനെന്ന് പറഞ്ഞു. അവർ ചെന്ന് കല്ലിന് മുദ്ര വെച്ച് കാവൽ കൂട്ടത്തെ നിർത്തി കല്ലറ ഉറപ്പാക്കും. ഇവരെന്ത് ചെയ്തു? പീലാത്തോസിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, കാവൽക്കൂട്ടത്തെ വാങ്ങിച്ചു, കല്ലറ ഉറപ്പാക്കി, ഇനിയും ജീവിതത്തിൽ യേശു ഉയർത്തെഴുന്നേക്കരുത് എന്നുള്ള പരിപാടിയൊക്കെ അവർ ആസൂത്രണം ചെയ്തു. വാ, അപ്പൊ ഇനി ആരാ വിശ്വസിക്കേണ്ടത്? നിങ്ങൾ പറ, നമുക്ക് നാളെ ഇതിനെ കുറിച്ച് ചിന്തിക്കാം. നിങ്ങൾ ഈ ഒരു ദിവസം രാത്രിയിൽ എല്ലാവരും, എന്നെ കേൾക്കുന്ന എല്ലാവരും ചിന്തിക്കുക, കർത്താവ് ഉയർത്തെഴുന്നേൽക്കു വന്ന് ശിഷ്യന്മാരാരും വിശ്വസിച്ചില്ല. കർത്താവിനോട് കൂടെ നടന്ന അവരെല്ലാം കർത്താവിന്റെ ശരീരത്തില് ഈ സുഗന്ധദ്രവ്യം പൂശേണ്ടതിന് സുഗന്ധദ്രവ്യം പോയി വാങ്ങിച്ചോണ്ട് വന്ന് അതെല്ലാം കൂട്ടൊക്കെ റെഡിയാക്കി അവിടെ അടങ്ങി ഇരിക്കുകയായിരുന്നു. ഇനിയും കർത്താവ് മരിച്ചത് എപ്പോഴാണെന്നും ഒക്കെ
നാളെ കുറച്ചുകൂടെ കാര്യം കൂടെ കുറച്ചുകൂടെ നിങ്ങൾക്ക് വ്യക്തമാകും. മക്കളെ, ഈ രഹസ്യമാണ് നമ്മൾ അറിയേണ്ടത്. അതുകൊണ്ട് നാളെ നിങ്ങൾ ഈ ഭാഗങ്ങൾ വായിക്കുക, ശ്രദ്ധിക്കുക. ഈ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യേശുവിൻ്റെ ഉയർപ്പ് ആരാണ് വിശ്വസിച്ചത്? ഭയങ്കരമായിട്ട് വിശ്വസിച്ചവരുണ്ട്. യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടി വിശ്വസിച്ചിട്ട് ബഹളം വെച്ച ആൾക്കാരുണ്ട് ഇതിനകത്തില്. ഞാൻ നിങ്ങളെ കാണിക്കാം. നിങ്ങളവരെ കണ്ടുപിടിച്ചിട്ട് വരിക. ദൈവം വിവചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ നിങ്ങളോട് എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. സ്തോത്രം പ്രൈസ് ലോർഡ്. ഈ രാത്രിക്കാലം കേൾപ്പിച്ച നല്ല ദൈവവചനത്തിനാണ് ദൈവത്തെ സ്തുതിക്കുന്നത്. ദാസിനെ ദൈവം ബലപ്പെടുത്തിയല്ലോ. ഇന്ന് ചിന്തിച്ച ഭാഗം തീർന്നില്ലല്ലോ, അതൊരു സസ്പെൻഷൻ നിർത്തിയിരിക്കുകയാണ്. ആ ഭാഗങ്ങൾ നമ്മൾ വായിച്ചുകൊണ്ട് വരിക. എന്നാലും മെശിഹ മരിച്ചവരിന് ഉയർത്തെഴുന്നേൽക്കപ്പെടണം എന്നുള്ള പ്രവചനമാണല്ലോ, അത് നിവർത്തീകരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടല്ലോ. ആമിനൊരു കാര്യം തന്നെ എടുത്തു പറഞ്ഞത്, ദൈവീക വാക്തത്വങ്ങളില് വാക്തത്വങ്ങൾ നിറവേറണമെങ്കിൽ ആരെങ്കിലുമൊക്കെ വിശ്വസിക്കണം. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിശ്വാസമുള്ളവരായിട്ടായിരിക്കാം, വിശ്വസിച്ച് കാര്യങ്ങൾ അതിനോട് പ്രവചിക്കുവാനായിട്ട് ആമേൻ ഉള്ളതായ കൃപ ഈ ദിവസങ്ങളിൽ കർത്താവ് നമുക്ക് നൽകി തരട്ടെ. ഈ വചനങ്ങളായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ആ ഭാഗം നാളെ കണ്ടിന്യൂ ചെയ്യുന്നതാണല്ലോ. ദാസന ദൈവം ബലപ്പെടുത്തട്ടെ. കേട്ട വചനത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ.